ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ അധ്യായം 39-40 ശ്ലോകം വരെ കണ്ടു അല്ലെ. അപ്പൊ ഇന്നലെ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ നമ്മൾ കണ്ടത്? ഒന്നാമത്തെ അധ്യായത്തില് നമ്മൾ ഇന്നലെ എന്തൊക്കെയാ കണ്ടിട്ടുണ്ടായിരുന്നത്? അർജുനൻ ഫസ്റ്റ് നമ്മൾ കണ്ടു ധൃതരാഷ്ട്രം ചോദിച്ചത് അല്ലെ, സ്വാർത്ഥത, അത് കണ്ടു. പിന്നെ അതിന്റെ ഇതില് നമ്മൾ എന്താ പറഞ്ഞത്? അപ്പൊ അർജുനനല്ലല്ലോ, ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് സൈന്യത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ. തന്റെ സൈന്യത്തിൽ ആരൊക്കെ ഉള്ളതെന്നും പാണ്ഡവ പക്ഷത്ത് ആരൊക്കെ ഉള്ളതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ ശംഖുകളുടെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു. പിന്നെ അർജുനന്റെ തേരിന്റെ പ്രത്യേകതകൾ നമ്മൾ കണ്ടു. പിന്നെ എന്തൊക്കെയാ കണ്ടത് ഇന്നലെ? മഹാരഥന്മാർ എന്ന് വെച്ചാൽ എന്താണെന്ന് മഹാരഥന്മാരെ കുറിച്ച് പറഞ്ഞു നമ്മള്. പിന്നെ അതുപോലെ തന്നെ വേറെന്താ പറഞ്ഞത്? ദുര്യോധനന് ഭീമനോട് ഭയങ്കര ദേഷ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് അല്ലെ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു അതിൽ പറയാനായിട്ട്. ഭീമൻ ദൃഗോദരൻ എന്നാണ് ഭീമൻ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഭീമൻ ദൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്നൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്വസ്റ്റ്യനിൽ വരുന്നത് ഭീമനെ ദൃഗോദരൻ എന്ന് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഭീമൻ എന്താണ്? കുറെ ഭക്ഷണം കഴിക്കുന്നവനാണ് അല്ലെ ഭീമൻ. അതുപോലെ തന്നെ എന്തൊരു ധീരകൃത്യം ചെയ്യാനായിട്ട് യാതൊരു മടിയില്ലാത്ത ആളാണ് ആര്? ഭീമൻ. ധീരകൃത്യങ്ങളൊന്നും ചെയ്യാനായിട്ടും കുറെ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും ഭീമനെ മൃഗോദരൻ എന്നും പറയുന്നുണ്ട്. മൃഗം എന്ന് പറഞ്ഞാൽ ചെന്നായ എന്നാണ്. അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് ഭീമൻ എന്താണ്? മൃഗോദരൻ എന്നൊരു പേരും കൂടി ഭീമന് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ വേറെ എന്താ നമ്മൾ കണ്ടതെന്നല്ലേ? ഒരിക്കലും വധാർഹരല്ല എന്ന് പറയപ്പെടുന്നതിന്റെ അതുവരെയാണ് നിങ്ങൾ പറഞ്ഞു നിൽക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അപ്പൊ അർജുന യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. ഇപ്പൊ നമ്മൾ നോക്കുമ്പോ അർജുനൻ ഓരോരോ കാര്യങ്ങള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പൊ ഈ പറഞ്ഞതാണ്. പാപം പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ കുടുംബ പാരമ്പര്യം പറഞ്ഞു, പിന്നെ അർജുനന്റെ മൃദുല ഹൃദയത്വം കണ്ടു അല്ലെ. അങ്ങനെ ഓരോന്ന് അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അതിലാണ് ഇപ്പൊ നമ്മൾ ലാസ്റ്റ് 40ാമത്തെ ശ്ലോകത്തിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ ഒരു ഇതോടെ ഇല്ലേ മാതാജി, ശംഖ് ഊതുമ്പോ ദുര്യോധന പക്ഷത്തുള്ളവർക്ക് തളർച്ച വരണു, പാണ്ഡവ പക്ഷത്തുള്ളവർക്ക് തളർച്ച വരുന്നില്ല എന്ന് പറയണില്ലേ? എന്താണ് കാരണം? ഭഗവാനുള്ള വിശ്വാസം കൊണ്ടാണ് എന്നുള്ളൊരു വിശ്വാസം. പിന്നെ ഗുഡാകേശൻ പറയുന്നുണ്ട്, ഗോവിന്ദൻ പറയുന്നുണ്ട്, പറയുന്നല്ലേ. ഗുഡാകം എന്ന് വെച്ചാൽ എന്താണ്? നിദ്രയെ ജയിച്ചത്. അപ്പൊ 39ാമത്തെ ശ്ലോകം തൊട്ടെടുക്കുക അല്ലെ. 39ാമത്തെ ശ്ലോകം 40 എടുക്കേണ്ടത്. ഏതെടുക്കേണ്ടത്? 39 വരെ എടുത്തു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുലക്ഷയേ പ്രണശ്യന്തി ധർമാ സനാതനഃ. ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണ അധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങൾ ഏർപ്പെടുന്നു. അപ്പൊ വംശം നശിക്കുമ്പോ എന്താണ്? ഏറെ കാലമായിട്ട് പുലർത്തി പോന്ന കുലധർമ്മങ്ങളൊക്കെ നശിക്കും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോ ആ വംശത്തിൽ ശേഷിക്കുന്നവർ എന്ത് ചെയ്യും? അധാർമിക കൃത്യങ്ങളിലൊക്കെ ഏർപ്പെടും. അപ്പൊ എന്തുകൊണ്ടാണ് വംശപിതാക്കൾ വധാർഹരല്ല എന്ന് പറയാൻ കാരണം അതാണ് ഇവിടെ ഈ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയ തലമുതിർന്നവരുടെ ചുമതലയിൽ പെടുന്നതാണ്.
അവരെല്ലാം മൃതി അടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. ഇപ്പോ അറിയുന്ന ഒന്നാണല്ലേ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഈ ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ചെയ്യുന്നത് ആരാണ്? തലമുതിർന്നവരായിരിക്കും. നമ്മളെക്കാളും മുതിർന്നവരാണ് അങ്ങനത്തെ ചുമതലകളൊക്കെ ചെയ്യുന്നത്. അവരാണ്. ഇളം തലമുറക്കാർ അതൊന്നും അത്ര ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പൊ അവരൊക്കെ മരണമടഞ്ഞാൽ എന്താണ്, അത്തരത്തിലുള്ള പ്രക്രിയകൾ, ശുദ്ധീകരണ പ്രക്രിയകൾ ചെയ്യാനായിട്ട് കുടുംബങ്ങളില് ആളില്ലാതെ വരും. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ നിലച്ചു പോകും. അപ്പൊ എന്താണ്, അങ്ങനെ വരുമ്പോ ഇളം തലമുറക്കാര് അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും പിന്നെ ആത്മീയമായ മുക്തിക്കുള്ള അവസരം പിതൃക്കൾക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും വംശപിതാക്കള് വധാർഹരല്ല എന്ന് പറയാണ്. അധാർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്, അപ്പൊ സമൂഹത്തില് നല്ല ജനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, അവിടെ ഓട്ടോമാറ്റിക്കലി സമാധാനം ഐശ്വര്യം ഒക്കെ ഉണ്ടാകും അല്ലെ. നേരെ മറിച്ച് എല്ലാവരും വധിക്കപ്പെട്ടു, യുദ്ധത്തിൽ എല്ലാവരും വധിക്കപ്പെട്ട് പിന്നെ ആര് മാത്രമേ ഉള്ളൂ, അങ്ങനെയൊക്കെ വരുമ്പോ ആ കുലത്തില് അധർമ്മങ്ങൾ നടക്കാണെന്ന് പറഞ്ഞു. കാരണം വംശപിതാക്കളൊക്കെ മരണപ്പെട്ടു പോയി. പിന്നെ അവിടെ സംഭവിക്കുന്ന എന്താണ്, അധർമ്മത്തിനെതിരെ ആര് പോകാണ്, ഇളം തലമുറക്കാരൊക്കെ ഇതിലേക്ക് പോകും. അവരുടെ അധാർമിക സ്വഭാവത്തിലേക്ക് അവർ മാറിപ്പോകും. അവരെ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരാൻ അല്ലെ. അവരെ നിയന്ത്രിക്കാനൊന്നും ആരില്ലാതെ വരുമ്പോ അധാർമിക പ്രവർത്തികൾ കൂടിക്കൊണ്ടിരിക്കും. അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, സ്ത്രീകൾ ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചു കഴിഞ്ഞാല് വേണ്ടാത്ത കുട്ടികളെ ജനിക്കും. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ച് നിലനിൽക്കുന്നു. സ്ത്രീകൾ സ്വതന്ത്രരായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കാം. ഉത്തരവാദിത്തമില്ലാത്ത പുരുഷനും സമൂഹത്തിൽ വ്യഭിചാരാസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിച്ചേൽപ്പിക്കാൻ തുടങ്ങും. അപ്പൊ ഈ വർണ്ണാശ്രമത്തിന്റെ വ്യവസ്ഥകളുടെ എന്തിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നതാണ്, സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസത്തെയും ഒക്കെ ഇത് ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്, നമ്മൾ പറഞ്ഞല്ലേ, അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. പിന്നെ കുടുംബത്തില് സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉണ്ടാവുള്ളൂ, അവരെ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെ വരുമ്പോ സ്ത്രീകള് കൂടുതൽ പുരുഷന്മാരുമായിട്ട് ഇടപഴകേണ്ടി വരികയും പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകൾ അവിടെ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഉത്തരവാദിത്തമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ എന്തുണ്ടാക്കാണ്, അധർമ്മത്തിലൂടെ പ്രവർത്തിക്കാണ്. അപ്പൊ അത്തരത്തില് മനുഷ്യവർഗത്തില് യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി മനുഷ്യവർഗത്തെ എന്ത് ചെയ്യാണ്, ക്ഷയിപ്പിക്കാനായിട്ട് തുടങ്ങും എന്ന് ഇതൊക്കെ അർജുനൻ ചിന്തിക്കാൻ. ഇത് ലാസ്റ്റ് പറയാൻ ഓർപ്പിക്കണേ. ശങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച പതന്തി പിതരോ ഹേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയഃ. ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടായാൽ കുടുംബാംഗങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടാതെ അധപതിക്കും. അപ്പൊ ആവശ്യമില്ലാത്ത ജനവർദ്ധന ഉണ്ടാവുമ്പോ എന്താണ്, കുടുംബങ്ങൾക്കും കുടുംബ പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കൊക്കെ ജീവിതം നരകതുല്യമായിട്ട് മാറും. മാത്രമല്ല ആ അധപതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ എന്താണ്, കാലം തോറും അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഉദകക്രിയ, പിണ്ഡം അതൊക്കെ കിട്ടാതെ വരുമ്പോ ആ പിതൃക്കളുടെ അവർക്ക് എന്ത് സംഭവിക്കുന്ന, അധപതനം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ കമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മന ഈ ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക്, ദേവന്മാരോടാകട്ടെ, ഋഷികൾ, ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുടെ സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, നമ്മുടെ കർത്തവ്യങ്ങൾ, നമുക്ക് കുറെ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടല്ലേ, കടമകൾ അല്ലെങ്കിൽ ധർമ്മങ്ങൾ ഉണ്ടെന്ന് പറയാം. അത് ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം തേടിക്കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക്
ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങളോടോ കുടുംബാംഗങ്ങളോടോ പിതൃക്കളോടോ മനുഷ്യർ എന്നിവരോടോ യാതൊരു കടപ്പാടും ഇല്ല. എന്താണ്? ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ അത് എന്തിനും നിറവേറ്റപ്പെടും. ഇത്തരം കർമ്മങ്ങൾക്ക് എല്ലാത്തിനും അതൊരു പരിഹാരമാണ്. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് പിന്നെ ഓരോരുത്തരോടും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, കടമകൾ നിർവഹിക്കേണ്ട ആവശ്യമില്ല. എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാനെ സന്തോഷിപ്പിക്കുക. ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള എല്ലാ കർമ്മങ്ങൾക്കും ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറാണെന്ന് ഭാഗവതത്തില് 11-ാം സ്കന്ധം 5-ാം അധ്യായം 41-ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. ദോഷൈരേതൈ കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഹി ഉത്സാദിത്യേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വതഃ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അപ്പൊ കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങൾ കൊണ്ട് എന്താണ്? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകും. സാമൂഹ്യ പുരോഗതി പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്യുക. പിന്നെ ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവാതീത്യനുശുശ്രുമ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരുപരമ്പര വഴി കേട്ടിട്ടുണ്ട്. അർജുനൻ പറയാനിവിടെ അല്ലയോ ജനാർദ്ദന, ജനാർദ്ദനൻ എന്ന് വെച്ചാല് ഭഗവാനെ പരിപാലിപ്പിക്കുന്നവനെ. എന്താ പറയുന്നത്? കുലധർമ്മങ്ങൾ നശിച്ചു കഴിഞ്ഞാല് നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് അർജുനൻ കേട്ടിട്ടുണ്ട്. ആര് വഴി കേട്ടിട്ടുള്ളത്? ഗുരുപരമ്പര വഴി അർജുനൻ കേട്ടിട്ടുണ്ട് എന്ന് പറയാനിവിടെ. സ്വന്തം അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ടല്ല, ആധികാരികമായ വചനങ്ങളെ പ്രമാണമാക്കിയാണ് അർജുനൻ വാദിക്കുന്നത്. അതാണ് ശരിയായ ജ്ഞാനം നേടാനുള്ള മാർഗം. അപ്പൊ സ്വന്തം അനുഭവത്തെ മുൻനിർത്തിയിട്ടല്ല, ആധികാരികമായിട്ടുള്ള വചനങ്ങളെ പ്രമാണമാക്കിയിട്ടാണ് അർജുനൻ ഇവിടെ വാദിക്കുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം നേടാനുള്ള മാർഗം എന്ന് പറയുന്നത്. അഹോ ബദ്ധ മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ പറയാൻ എന്തൊരു മഹാപാപത്തിനാണ് ഞാൻ ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ. അർജുനൻ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. യതി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധർത്തരാഷ്ട്രേ രണേ ഹന്യോ തന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രന്മാരുടെ പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഇപ്പൊ ഇവരോട് പൊരുതുന്നതിലും ഭേദം എന്താണ്? യുദ്ധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവര് കൊല്ലോട്ടെ. കാരണം നമുക്കറിയാം ക്ഷത്രിയ ധർമ്മം അനുസരിച്ച് ക്ഷത്രിയന്മാരുടെ യുദ്ധത്തിലെ നിയമം അനുസരിച്ച് എങ്ങനെയാണ്? കയ്യിൽ ആയുധം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യാൻ പാടില്ല? അവരായിട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. പക്ഷെ അർജുനൻ പറയണം അങ്ങനത്തെ ഒരു സമയത്തും അവരെന്നെ യുദ്ധം ചെയ്തോട്ടെ, അവരെന്നെ കൊന്നോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ എന്തിനില്ല? യുദ്ധം ചെയ്യാനില്ല. ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തന്റെ ലക്ഷണമാണ് ഇതൊക്കെ, മൃദുല ഹൃദയത്വം. അതാണ് ഇവിടെ അർജുനനില് പ്രകടമാകുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ ശശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാനിവിടെ ധൃതരാഷ്ട്രടുത്ത്, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് ആ വില്ലും ശരങ്ങളും താഴെ വെച്ച് അത്രയും ദുഃഖിതനായിട്ട് അത്യന്തം ദുഃഖിതനായിട്ട് തേരിൽ ഇരിപ്പായി. ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവന നിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അപ്പൊ ആ ആത്മജ്ഞാനം നേടാൻ അർഹതയുള്ളവനാണ് ആര്? അർജുനൻ. കാരണം ദയാലുവാണ്, മൃദുല ഹൃദയനാണ്, ഭഗവാന്റെ സേവന നിരതനുമായ ഒരു വ്യക്തി ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ എന്ന് ഇവിടെ പറയാണ്. അങ്ങനെ 1-ാമത്തെ അധ്യായം നമ്മുടെ അവസാനിക്കുകയാണ്. ക്വസ്റ്റ്യൻ ആൻസർ ലാസ്റ്റ് പറഞ്ഞാൽ മതി. 2-ാമത്തെ അധ്യായം കുറച്ചെടുത്തിട്ട്, ഇതിൽ കുറച്ചല്ലേ നോക്കാനുള്ള ഇനി? 1-ാമത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അർജുനൻ തന്നെയാണ് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? കുറെ കാര്യങ്ങൾ അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ആകുമ്പോൾ അർജുനൻ മഹാരഥന്മാർ പറഞ്ഞ എന്താണ്? മഹാരഥന്മാരെന്ന് പറഞ്ഞാല് 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്ന വ്യക്തിയെ മഹാരഥന്മാരെന്ന് പറയും. 60,000 പേരെ ഒരാൾക്ക് ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്നത്. ആ 10,000 പേരെ ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുകയാണെങ്കിൽ അവരെ അധീരഥന്മാരെന്ന് പറയും. അധീരഥന്മാരെന്ന് പറയും. പിന്നെ അതിൽ വേറെ എന്താ പറയുന്നുണ്ടായിരുന്നത്? അക്ഷോണിപ്പട പറയുന്നുണ്ടായിരുന്നു അല്ലെ?
അക്ഷോണി പറഞ്ഞു ഇല്ല അല്ലെ? അക്ഷോണിപ്പട പറഞ്ഞോ 560 7,000 മറ്റേ അല്ല, തെക്കി പോരാടൻ 570 21,870 ഇല്ല പറഞ്ഞോ? പറഞ്ഞിട്ടില്ല മാതാജി. വിശദീകരിക്കാന്ന് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞതേ ഉള്ളൂ. ഇല്ല പറഞ്ഞില്ല. പിന്നെ ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ് പറഞ്ഞുതരാം. 21,870 രഥങ്ങള്, 21,870 രഥങ്ങള്. അതായത് നമുക്ക് ദുര്യോധനൻ പറയുന്നത് എന്താണ്? നമ്മുടെ സൈന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളവറ്റതാണ് അല്ലെ. നമുക്ക് 11 അക്ഷോണിയുണ്ട്. പാണ്ഡുപക്ഷർക്ക് എത്രയാണ് പറയുന്നത്? 7 അക്ഷോണിപ്പട പാണ്ഡുപക്ഷത്തും ദുര്യോധന പക്ഷത്ത് 11 അക്ഷോണിപ്പടയാന്ന് പറഞ്ഞു. അപ്പൊ ഒരു അക്ഷോണി എന്ന് പറഞ്ഞാല് വരുന്നത് 21,870 രഥങ്ങള്. അത്രയും തന്നെ 21,870 ആനപ്പട 21,870 21,870 21,870 രഥങ്ങളും വരുന്നുണ്ട്, ആനപ്പടയും വരുന്നുണ്ട്. പിന്നെ 65,610 65,610 കുതിരപ്പടകള് 65,610 കുതിരപ്പടകള് 1,09,350 109,350 കാലാൾപ്പട 109,350 ഇത്രയും കാലാൾപ്പട. ഇതാണ് ഒരക്ഷോണി എന്ന് പറയുന്നത്. ഒരക്ഷോണിയില് 21,870 രഥങ്ങൾ വരുന്നുണ്ട്, ആനപ്പട വരുന്നുണ്ട്, പിന്നെ 65,610 കുതിരപ്പട, പിന്നെ കാലാൾപ്പട 1,09,350. ആനപ്പടയും രഥങ്ങളും സെയിം തന്നെ 21,870. ഇത്രയും കൂടിയതാണ് ഒരക്ഷോണി. ഇങ്ങനത്തെ 11 അക്ഷോണിയാണ് ആരേലുള്ളത്? ദുര്യോധന പക്ഷത്തുള്ളത്. 7 അക്ഷോണിപ്പടയാണ് പാണ്ഡവർക്കുള്ളത്, പാണ്ഡവന്മാർക്കുള്ളത്. അതാണ്. അപ്പൊ മാതാജി ആനപ്പട എത്രയെന്ന് മാതാജി സംഖ്യ? രണ്ടും സെയിം തന്നെ മാതാജി, 21,870. ഓക്കെ ശരി. ഹരേ കൃഷ്ണ. അപ്പൊ അർജുനൻ ദ്രോണാചാര്യ അടുത്ത് പറയുന്നുണ്ടല്ലോ ഇത്രയാണ്. അപ്പൊ ഒരു അക്ഷോണി എന്ന് പറയുമ്പോ ഇതാണ് കണക്ക് വരുന്നത്. അങ്ങനത്തെ 11 എണ്ണം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ അധ്യായം തുടങ്ങിയിട്ട് കുറച്ചേരം എടുത്തിട്ട് നമുക്ക് പറയാം. അടുത്തത് ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ല, നമുക്ക് 2ലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അപ്പൊ ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ അർജുനൻ ഇവിടെ വിഷമിച്ച് കരഞ്ഞു നിൽക്കാണ് അല്ലെ. അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ എന്നാ പറയുന്നത്. അത്രയും പ്രയാസപ്പെട്ടിട്ട് അർജുനൻ നിൽക്കാണ്, യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാണ്ട്. അപ്പൊ ആ നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ ഭഗവാൻ ഇവിടെ പറയാണ്, ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ കണ്ണീരും വിലാപമൊക്കെ വരുന്നത് എപ്പോഴാണ്? ആത്മാവിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട്. കാരണം നാം ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് കണ്ണീരൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആ അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് ഈ കണ്ണീരും വിലാപമെല്ലാം. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് എന്ത്? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇവിടെ മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കാൻ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാനെ മധുസൂദന എന്ന് പറയുന്നത്, മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട്. അതേപോലെ അർജുനന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. അതാണ് ഇവിടെ എന്ന് വിളിക്കുന്ന മധുസൂദന എന്ന് സംബോധന ചെയ്തിട്ട് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഉദസ്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസൗർക്യം അകീർത്തികരമർജുന. ഭഗവാൻ പറയാൻ തുടങ്ങാണല്ലോ ഇവിടെ. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ് ഇവിടെ. എന്താ പറയണത്? നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യമൊക്കെ വന്നു പെട്ടത്?
ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ല നീ പറയുന്നതൊന്നും. നിന്നെ ഇത് ഉപരിലോകങ്ങളിലേക്കല്ല നിന്നത് കൊണ്ടുപോകുന്നത്. എവിടേക്കാണ്? അകീർത്തിയിലേക്ക്. കീർത്തിയില്ല, നീ കീർത്തിമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ, അല്ലെ? ആ അർജുനനോട് പറയണ നീ കീർത്തി ഇല്ലാതാകും, നിന്നെ അകീർത്തിയിലേക്കാണ് ഇതൊക്കെ നയിക്കുന്നത്. ഇനി പരമസത്യത്തെ, കാരണം അർജുനന് ഭഗവാൻ എന്തിലേക്ക് നയിക്കാനാണ് നോക്കുന്നത്? സാക്ഷാത്കാരത്തിലേക്ക്. പരമസത്യത്തെ കുറിച്ച് ഇവിടെ പറയാണ്. ഇവിടെ നിന്ന് പരമസത്യത, നിരപേക്ഷ സത്യത്തെ, പരമസത്യത്തെ അറിയുന്നവൻ അതിന് സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. ആ പരമസത്യത്തിന്റെ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അപ്പൊ നമുക്ക് അറിയാവുന്നതാണല്ലോ, നമ്മളിതിപ്പോ 1-ാമത്തിൽ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ആ പരമമായ സത്യത്തെ നമുക്ക് 3 തരത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. 1-ാമത്തേതാണ് ബ്രഹ്മ സാക്ഷാത്കാരം, 2-ാമത്തത് പരമാത്മാ സാക്ഷാത്കാരം, 3-ാമത്തത് ഭഗവത് സാക്ഷാത്കാരം. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങൾ ഉപമിക്കാം. അപ്പോ നമുക്കറിയാവുന്നതാണ് ഫസ്റ്റത്തെ സാക്ഷാത്കാരം വരുന്നത് ബ്രഹ്മ സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരം സൂര്യപ്രകാശത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ആ ബ്രഹ്മ ജ്യോതിസിലേക്ക് ലയിക്കുന്നതിനാണെന്ന് പറയുന്നത് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഒരു രൂപത്തെ കുറിച്ച് കാണുന്നില്ല, ആ പ്രകാശം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അതിനെ സൂര്യപ്രകാശവുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. 2-ാമത്തത് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ പരമാത്മാ രൂപത്തില്, ഭഗവാന് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ആ പരമാത്മാ രൂപത്തില് ഭഗവാനെ ധ്യാനിക്കുക. ധ്യാനത്തിലൂടെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുക. അതാണ് പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോഴും എന്താണ്, സൂര്യപ്രകാശത്തിനേക്കാളും, അതായത് ജ്യോതിസിനേക്കാളും കുറച്ചും കൂടി ഉള്ളിലേക്ക് പോയി. പക്ഷെ അപ്പോഴും നമുക്ക് എന്താണ്, ശരിയായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ കുറച്ചും കൂടി നമ്മൾ മുന്നിലേക്ക് പോയെന്ന് മാത്രം. അതുകൊണ്ടാണ് സൂര്യപ്രകാശം കഴിഞ്ഞ് സൂര്യന്റെ ഉപരിതലമായിട്ടാണ് അതിനെ കമ്പയർ ചെയ്തിരിക്കുന്നത്. 3-ാമത്തെ ഭാവമാണ് ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതാണ് എന്ത് പറയുന്നത്, ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് സൂര്യന്റെ ഗ്രഹമായിട്ട്, സൂര്യദേവനായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്താണ്, ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും, ഭഗവാനെ സേവ ചെയ്യാൻ സാധിക്കും, ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതാണ് 3-ാമത്തെ സാക്ഷാത്കാരമായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരം. പിന്നെ ആ ഭഗവാൻ, അപ്പൊ നമുക്ക് അടുത്തറിയണം ഭഗവാൻ എന്ന് പറഞ്ഞാല് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്നതാണ് ആര്? ഭഗവാൻ. പരമ പുരുഷനായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്നത് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഈ 6 ഗുണങ്ങള് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നത് ആരാണോ അവരെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാം. മഹർഷി നിർവചിച്ചിരിക്കുന്ന ഒരു നിർവചനമാണ്, ഇപ്പൊ കൊടുത്തിരിക്കുന്ന നിർവചനമാണ് ഭഗവാൻ എന്നതിന്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ക്ലൈബം മാസ്മകമപാർത്ഥ നൈതത്തെയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠാ പരം തപ. ഹേ പാർത്ഥ, തരം താണ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ലത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനെ വഴക്ക് പറയാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ എന്ന് പറഞ്ഞത് ആണത്തമില്ലായ്മയ്ക്ക്, തരം താന്ന ആണത്തമില്ലായ്മയ്ക്ക് നീ അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. ഇതെന്തിലേക്കാണ് നിന്നെ നയിക്കുന്നത്? ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. നിന്റെ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ. ഇത് നീ എന്താണ് പറയുന്നത്, നിനക്ക് യോജിക്കുന്നതല്ല ഇത് ആണത്തമില്ലായ്മയാണ്. ഇത് നീ അധീനനാകരുത്, നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്നിവിടെ പറയാണ്. ഇവിടെ പാർത്ഥൻ എന്ന് വിളിക്കുന്നത്, അല്ലെ? അർജുനൻ എന്താ വിളിക്കുന്നത്? പൃഥയുടെ പുത്രൻ. അതുകൊണ്ടാണ് പാർത്ഥൻ എന്ന് പറയുന്നത്. കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരി കുന്തി ദേവിയുടെ വേറൊരു പേരാണ് പൃഥ. അതുകൊണ്ടാണ് പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്ന് പറയുന്നത്. കൃഷ്ണനുമായിട്ട് അർജുനൻ എന്തുണ്ട്? രക്തബന്ധമുണ്ട്. കൃഷ്ണന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ് അർജുനൻ. പേരിന് മാത്രം ക്ഷത്രിയനും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനൻ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവരായിട്ട് കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണന്റെ എന്താ പറയാ, അമ്മായിയുടെ അമ്മായിയുടെ മകനാണ് ആര്? അർജുനൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അർജുനനെ വില കുറഞ്ഞ രീതിയിൽ കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? കൃഷ്ണൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്.
ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അർജുനൻ ഇവിടെ യുദ്ധത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ അർജുനന്റെ അവിടെ ഒരു പേരിനും പ്രശസ്തിക്കും ഒക്കെ മോശം സംഭവിക്കുകയാണ്. അപ്പൊ ആ ക്ഷത്രിയ കുലത്തിന് തന്നെ മോശമാണ് സംഭവിക്കുന്നത്. അതാണ് പറയുന്നത്, ക്ഷത്രിയരും ബ്രാഹ്മണനും സ്വപിതാവിന്റെ വില കുറഞ്ഞ പേരിന് മാത്രമുള്ളവര്. അപ്പൊ അവര് പേരിന് ക്ഷത്രിയനായിരിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. അതുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ഇങ്ങനെ ഇവിടെ ചീത്ത പറയുന്നത്. അപ്പൊ ആ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് അർജുനനെ കാണാനായിട്ട് കൃഷ്ണൻ ഇവിടെ ഇഷ്ടപ്പെടുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരി സൂദന. വഴക്ക് പറഞ്ഞപ്പോ അർജുനന് പ്രയാസമായില്ല. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളെ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ പറയാണ്, അർജുനന്റെ മനസ്സിലാ വിഷമം പറയാണ്. ഭഗവാനോട് പറഞ്ഞതാണ്, ഊർജാർഹരാണ് ഭീഷ്മരും ദ്രോണരും ഒക്കെ, അവരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുന്നത്? കാരണം ആ അസ്ത്രവിദ്യ അഭ്യസിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? ദ്രോണാചാര്യരാണ്. പിന്നെ അതുപോലെ തന്നെ ഭീഷ്മരും. അർജുനന് ചെറിയ പ്രായം തൊട്ട് വളർത്തി കൊണ്ടുവന്നതാണ് അവരൊക്കെ, അല്ലെ? ഇവരൊക്കെ പൂജാർഹരാണ്, അവരൊക്കെ പൂജിക്കപ്പെടേണ്ടതാണ് അവരൊക്കെ. അവരൊക്കെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് അവരോട് തിരിച്ചടിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. കാരണം ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. നമ്മള് ഗുരുജനങ്ങളോട്, ഗുരുക്കന്മാരോട് വാക്കുകൊണ്ട് പോലും നമ്മൾ അവരെ ചെയ്യാൻ പാടില്ല, എതിർക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് സാധാരണ ഒരു മര്യാദ. അപ്പൊ തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായിട്ടുള്ള സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിക്കാണ്, കൃഷ്ണന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനൻ, അതുപോലെ തന്നെ ഗുരു സന്ദീപനി മഹർഷി, ഇവരൊക്കെ എതിർക്കാനായിട്ട് കൃഷ്ണൻ തുനിയോ? അപ്പൊ അർജുനനോട് യുദ്ധം ചെയ്യാൻ പറയാണല്ലോ ഇവിടെ. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അപ്പൊ എന്റെ പിതാമഹനോടൊക്കെ ഞാൻ എങ്ങനെ എതിർക്കാൻ സാധിക്കുക? ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാൻ ചെയ്യോ ഇത് എന്ന് അർജുനനോട് ചോദിക്കാണ്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷമ്യപീഹ ലോകേ ഹത്വാർത്ഥകാമാംസു ഗുരുനിഹൈവ ബുജ്ജീയ ഭോഗാൻ രുദ്രപ്രതിഗ്ധാൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമാകും. എന്നിട്ട് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതാണ്. അപ്പൊ എനിക്ക് പറ്റില്ല എന്റെ ഗുരുജനങ്ങളൊന്നും വധിക്കാനായിട്ട്. കാരണം അവരെ വധിക്കുന്നതിനേക്കാളും നല്ലതെന്ന് ചെയ്യാം, ഭിക്ഷയാചിച്ച് ജീവിക്കാനായിട്ട് പോകാം. കാരണം അവര് ലൗകിക നേട്ടങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, കാരണം എന്താണ്, അവരെ വധിച്ചിട്ട് നമുക്ക് കിട്ടുന്നത് എന്താണ്? സുഖം. അത് രക്തം നിറഞ്ഞ സുഖമായിരിക്കും, രക്തപങ്കിലമായിരിക്കും. അയൊരു സുഖം എനിക്ക് വേണ്ട, അവരെ വധിച്ചിട്ടുള്ള സുഖമൊന്നും എനിക്ക് വേണ്ട എന്നിവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ എന്താ പറയണത്? ഒരു ഗുരു ആണെങ്കിലും എന്താണ് ദുഷ്കൃത്യം ചെയ്യാണ്, വിവേകം നശിച്ചതാണെങ്കിൽ ആ ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ഉപേക്ഷിക്കാം. കാരണം ശരിയായ മാർഗനിർദ്ദേശം നൽകേണ്ടതാണ് ഗുരു. അത് ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ, ശരിയായ മാർഗത്തിലൂടെ ഗുരു പോകുന്നില്ലെങ്കിൽ ആ ഗുരുവിന്റെ പിന്നിലൂടെ നമ്മൾ പോയാൽ എന്താണ്? നമ്മളെ വഴി തെറ്റിപ്പോകും. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം എന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ഭീഷ്മരും ദ്രോണരും എന്തുകൊണ്ടാണ് അപ്പൊ അത് പറയാൻ കാരണം? ദ്രോണരും ഭീഷ്മരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശവതരായി. അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ ദ്രോണരും ഭീഷ്മരും എന്താ ചെയ്തത്? ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. ആ ഒറ്റ കാരണം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ദുര്യോധനന്റെ ഒപ്പം നിന്നിട്ട് ആ അധർമ്മത്തിന് കൂട്ടുനിൽക്കേണ്ടതായിട്ട് വന്നു. അപ്പോ അത്തരത്തില് സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ടാണ് അവർ അപ്രകാരം ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ആ ഗുരുത്വത്തിന്റെ മഹനീയത അവർ നഷ്ടപ്പെടുത്തി. അപ്പൊ അതുകൊണ്ട് അവിടെ എന്ത് നോക്കേണ്ട ആവശ്യമില്ല, ആ ഗുരുവിന്റെ ഒരു സ്ഥാനം നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഇവിടെ പറയാണ്. സ്പീഡ് കൂടുന്നുണ്ട് ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഇന്ന് കുഴപ്പമില്ല മാതാജി.
കൃഷ്ണ ന ചൈതദിക്മതരന്നോ ഗരീയോ യത്വാ ജയേമ യതി വാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേതാർത്ഥരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോ അർജുനൻ പറയാണ്, അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എനിക്ക് മനസ്സിലാകണില്ല ഏതാണ് നല്ലത്. ഒന്നുകിൽ അവരെ ജയിക്കണം അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടണം. പക്ഷെ ഏതാണ് നല്ലതെന്ന് എനിക്ക് അറിയുന്നില്ല. അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ അവരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അവർ ഇപ്പൊ യുദ്ധത്തിനായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പൊ അവരെ കൊല്ലുമ്പോ എന്താ സംഭവിക്കുന്നത്? ആ രാജ്യം മുഴുവൻ അർജുനന് കിട്ടും. ആ രാജ്യം കിട്ടിയിട്ട് അവിടെ ഭരിക്കാനായിട്ട് വല്ല ആരെങ്കിലും ഉണ്ടോ? കാണാനും ഇല്ല, ഒന്നിനും ഇല്ല. പിന്നെ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? പക്ഷെ എങ്കിലും എന്താണ്, യുദ്ധം മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവരുമാണെന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, മുക്താത്മാവാണ് ശരിക്കും. ഭഗവാന്റെ കൂടെ ലീലകളിലേക്ക് വേണ്ടിയിട്ട് ഭഗവാൻ വന്നപ്പോ ഭഗവാന്റെ ലീലകൾ ആടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇപ്പൊ ഭഗവാനാണ് അർജുനന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു വെച്ചിരിക്കുന്നത്. അർജുനൻ മഹാഭക്തനാണ്. പക്ഷെ ഇവിടെ അർജുനൻ എങ്ങനെയായിട്ടാണ് വരുന്നത്? അർജുനൻ ഒരു ഭക്താത്മാവ് പോലെ. അർജുനൻ ഒന്നും അറിയുന്നില്ല. അങ്ങനെയാണ് അർജുനന്റെ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണ് ആര്? യഥാർത്ഥത്തിൽ അർജുനൻ. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്തിൽ ജീവിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം പറയണം. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹം രാജകുടുംബത്തിൽ ജനിച്ചതാണല്ലോ, പക്ഷെ പറയാണ് ഞാൻ ഭിക്ഷാടനം നടത്തി ജീവിച്ചുകൊണ്ട്, എന്നാലും ആരെ വധിക്കാനില്ല, ഇവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ഞാനില്ല. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നു. അപ്പോ ഇവിടെ അർജുനൻ ഈ പറയുന്നത് മുഴുവനും എങ്ങനെയാണ്? സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളാണ് അർജുനന്റെ. കാരണം അർജുനന്റെ ആ മൃദുല ഹൃദയത്തെ, അർജുനൻ ഒരു ഭക്തനാണ്. ആ ഭക്തന്റെ ഒരു ക്വാളിറ്റിയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢനിശ്ചയം കൂടി വരുമ്പോ അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ ഇവിടെ മോക്ഷപ്രാപ്തിക്ക് സർവ്വത അർഹനാണെന്ന് പറയാണ്. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്താ പറയണത്? കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അർജുൻ പറയാണ്, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടു എനിക്ക്. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? എന്റെ കൃത്യനിർവഹണത്തെ കുറിച്ച് എനിക്കൊന്നും വ്യക്തമാകുന്നില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണെന്ന് യോജിച്ചതൊന്ന് പറഞ്ഞു തരുമെന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ഭഗവാനോട്. കാരണം എന്താണ്? ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്, അങ്ങയുടെ ശിഷ്യനാവാണ് ഞാനിപ്പോ, ദയവായി എനിക്ക് ഉപദേശം തന്നാലും. അപ്പൊ അർജുനൻ എന്ത് ചെയ്തു? എന്തായാലും ഭഗവാന്റെ ഒന്ന് ചീത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുനൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ ശിഷ്യനാകാം, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചുകൊണ്ട് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തായോ, എനിക്കല്ലാതെ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് യോജിച്ചത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യരെന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനും കൃപണൻ തന്നെ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമറ്റതാണ്. അപ്പൊ ഇവിടെ അർജുനൻ എന്ത് പറയാണ്? അർജുനൻ തനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാനോട് പറയണ, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ ഇതേപോലെ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
നമുക്ക് അത്രയും പ്രിയപ്പെട്ട, നമ്മളെ കുറിച്ച് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായം തേടും, നമ്മൾ ഉപദേശം തേടും. അപ്പൊ ആ വ്യക്തിയിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഉപദേശങ്ങൾ കിട്ടും. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ തേടുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, അർജുനൻ ഇവിടെ എന്താ ചെയ്യുന്നത്, ആ ജീവിത ലക്ഷ്യം നിറവേറ്റാനായിട്ട് ആ വഴിമുട്ടി നിൽക്കാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോ ആ അർജുനൻ ഒരു ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചുകൂടെ പറയാണ്. നമുക്ക് ഇത്തരം സമയത്താണ് നമുക്ക് ആരുടെ ആവശ്യകത വരുന്നത്, ആ ഗുരുവിന്റെ ആവശ്യകത വരുന്നത്. കാരണം ആ ഗുരുവിന് സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ശരിയായൊരു മാർഗത്തിലേക്ക് നമ്മളെ തിരിച്ചുവിടാൻ ആർക്ക് സാധിക്കും, ആ ഗുരുവിന് സാധിക്കും. കാരണം അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം നമ്മൾ തേടേണ്ടത്. ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കരുത്. പക്ഷെ ആ വ്യക്തി എങ്ങനെയായിരിക്കണം, ആ വ്യക്തി അങ്ങനെയുള്ള ഒരു വ്യക്തി ആയിരിക്കണം. അതായത് നമ്മളായിട്ട് അത്രയും മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയോടായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ആരായേണ്ടത്. അതിനാണ് നമ്മളോട് ഒരു ഗുരുവിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ എന്ത് ചെയ്യാണ്, അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കാണ്. പിന്നെ അതുപോലെ തന്നെ പറയുന്നതാണ് ഇവിടെ കൃപണൻ എന്നുള്ളൊരു വാക്ക് കൂടി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് മനസ്സിലാകാതെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ മനുഷ്യനായിട്ട് ജന്മം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ നാമം ജപിക്കുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല, അപ്പൊ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് എന്ത് കിട്ടുന്നില്ല, ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിനെ കുറിച്ചൊന്നും അറിയാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ തന്നെ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്, കൃപണനാണ്, പിശുക്കന്മാരാണെന്ന് പറയാം. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ നമ്മൾ എന്താ ചെയ്യണത്, ഒരു പട്ടിയും പൂച്ചയെ പോലെ ജീവിക്കുന്നു. നമ്മള് എന്താ പറയാ, ഭക്ഷണം കഴിക്കുന്നു, നമുക്ക് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ നമ്മളെ കുടുംബം അത് മാത്രം നോക്കി നമ്മൾ ജീവിക്കുക. പക്ഷെ നമ്മുടെ ശരിയായ ധർമ്മം എന്താണ്, ഭഗവാന്റെ സേവനമാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ചെയ്യാതെ നമ്മൾ അതിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ ആരാണ്, കൃപണന്മാരാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ ആത്മീയമായ കാര്യങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ ഭൗതികമായിട്ടുള്ള വീക്ഷണത്തോടെ സ്വന്തം കുടുംബവും രാജ്യവും സമൂഹം അതിനോട് മാത്രം സ്നേഹം പോയി സമയം പാഴാക്കുന്നവരും ആരാണ്, കൃപണന്മാരാണ്. അതായത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ ജീവിതത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കണം. കൃപണൻ എന്ന് വെച്ചാൽ പിശുക്കൻ എന്നാണ് അർത്ഥം. നമ്മൾ പിശുക്ക് കാണിക്കുകയാണ്. കാരണം എന്താണ്, നമുക്ക് ശരിക്കും നമ്മുടെ പരമമായ ധർമ്മം എന്താണ്, ഭഗവാന്റെ സേവനമാണ്. അപ്പൊ നമ്മളത് നോക്കാതെ അതിനെ കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ എന്തുമാത്രം ചിന്തിക്കുന്നു, നമ്മൾ ഭൗതികമായ വീക്ഷണത്തിലൂടെ മാത്രം നോക്കിക്കാണുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ സാധാരണ അല്ലെങ്കിൽ ഒരു പട്ടിയെയും പൂച്ചയെയും പോലെ തന്നെ നമ്മളും ജനിച്ച് ജീവിച്ച് മരിച്ചു പോവുകയാണെങ്കിൽ നമ്മളെ കൃപണൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഉണ്ടല്ലോ അവിടെ എല്ലാവരും. ദുഃഖത്തെ ശമിപ്പിക്കാൻ ഹരേ കൃഷ്ണ ഹി പ്രപശ്യാമി മമാപനുത്യ ഉച്ചോഗമുച്ചോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃതം രാജ്യം സുരാണാം അപിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വന്തത്തിലുള്ളതുമായ പോലെ പരമാധികാരത്തോടു കൂടിയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ വീണ്ടും പറയാണ് ഭഗവാന്റെ അടുത്ത്, ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന എന്റെ ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഞാനൊരു ഉപായവും കാണുന്നില്ല. ഈ സ്വർഗത്തില് ദേവന്മാർക്ക് തുല്യമായിട്ടുള്ള പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എന്റെ ദുഃഖം അകറ്റാനായിട്ട് സാധിക്കില്ല. അത്രയും ദുഃഖത്തിലാണ് ഇവിടെ ആര്, അർജുനൻ. ജീവിതത്തിൽ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസിനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ ജീവിതത്തിൽ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ആത്മീയ ആചാര്യന്റെ സഹായം നമുക്ക് ആവശ്യമാണ്, അല്ലാതെ നമുക്കത് സാധിക്കില്ല. പക്ഷെ ആ ആത്മീയ ആചാര്യൻ എങ്ങനെയായിരിക്കണം, കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായിരിക്കണം. അതായത് ഭഗവാനെ കുറിച്ച് അറിയുന്ന വ്യക്തിയായിരിക്കണം, സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം. അങ്ങനെ ഒരു വ്യക്തിയാണ് ആത്മീയ ഗുരുവാനായിട്ട് യോഗ്യതയുള്ളത്. അങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ തേടിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കാം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം
കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്, നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങള് ഇതുകൊണ്ടൊന്നും, ധനം ആർജിക്കുന്നത് കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടൊന്നും നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങള് പരിഹരിക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാകുന്ന ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജന്മ, മൃത്യു, ജരാവ്യാധി. നമ്മൾ ഈ ഭൗതിക ലോകത്തില് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? നമ്മള് 4 കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തൊക്കെയാണ്? ഒന്ന് ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഇതാണ് ജന്മ, മൃത്യു, ജര, വ്യാധി. ഈ 4 കാര്യങ്ങളാണ് നമ്മൾ നേരിടേണ്ടി വരുന്ന 4 പ്രശ്നങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത് ഈ ഭൗതിക ജീവിതത്തിൽ. അതൊക്കെയാണ് ജനിക്കണം, ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? നമുക്ക് രോഗങ്ങൾ വരും, വാർദ്ധക്യം വരും, മരണം വരും. ഇതിനൊന്നും തടയാൻ നമുക്ക് ആർക്കും സാധിക്കില്ല, അല്ലെ? ജനനത്തെ തടയാൻ സാധിക്കില്ല, മരണത്തെ തടയാൻ സാധിക്കില്ല, വാർദ്ധക്യം തടയാൻ സാധിക്കില്ല, രോഗങ്ങൾ തടയാൻ സാധിക്കില്ല. ഈ 4 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതാണ് ജന്മ, മൃത്യു, ജരാവ്യാധി. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് 4 എണ്ണം. ഏതൊക്കെയാണത്? ജന്മ, മൃത്യു, ജരാവ്യാധി. ജനനം, വാർദ്ധക്യം, രോഗം, മരണം. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷികേശ ഗുഡാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്താണ്? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല ഗോവിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനോട് പറഞ്ഞിട്ട് മൗനത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അർജുനൻ യുദ്ധം ചെയ്യാതെ പൊർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷമായിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരന്തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദം കൊണ്ട് നിരാശപ്പെടുത്തി. ഇവിടെ പരന്തപ എന്നാണ് അർജുനൻ പറഞ്ഞത്. പരന്തപ എന്ന് വെച്ചാല് ശത്രുക്കളെ നശിപ്പിക്കാനായിട്ട്, സംഹരിക്കാൻ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആരെ നിരുത്സാഹപ്പെടുത്തുന്നത്? ധൃതരാഷ്ട്രൻ നിരുത്സാഹപ്പെടുത്താം. കാരണം അർജുനൻ പറഞ്ഞതാണ്, ഞാൻ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിന് പോയാലും ശരി യുദ്ധം ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രക്ക് സന്തോഷാകും. പക്ഷെ അതിന് അർജുനൻ ഇവിടെ പറയുന്നത് പരംതപ. കാരണം ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് അർജുനൻ. ആ ഒരു പദം കൊണ്ടാണ് സഞ്ജയനോട് അദ്ദേഹത്തെ നിരാശപ്പെടുത്തുന്നത്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വജഃ. അല്ലയോ ഭാരത, ഇപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് അർജുനൻ, ഭഗവാന് ചിരിയാ വരുന്നത് അർജുനന്റെ വർത്താനൊക്കെ കേട്ടിട്ടില്ലേ. അപ്പൊ ഇരു സൈന്യങ്ങളുടെയും നടുവിലാണ് ഇപ്പൊ നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്? 2 സൈന്യത്തിന്റെ സെന്ററിൽ തേര് കൊണ്ട് നിർത്തിയിരിക്കുകയായിരുന്നു, അല്ലെ? ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഇന്നലെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ 2 സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പൊ അർജുനന്റെ ഇത്തരം വർത്തമാനങ്ങള്, സംസാരങ്ങളൊക്കെ കേട്ടിപ്പോ ഭഗവാന് ചിരിയാണ് വരുന്നത്. അപ്പൊ മന്ദഹാസത്തോടെ ഭഗവാൻ 2 സൈന്യത്തിന്റെയും സെന്ററിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, സുഹൃത്തുക്കളാകിയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ കൃഷ്ണൻ എന്താ ചിരിച്ചത്? ഇത്രയും ചെയ്തിട്ടും ഇത്രയും ഫ്രണ്ട്സ് ഒക്കെയാണ് അവരില്ലേ. പക്ഷെ ഇപ്പൊ എന്തായി മാറി? അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. അപ്പൊ അത് ആലോചിച്ചിട്ട് ഭഗവാൻ ചിരിക്കുകയാണ്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്തു. ഇപ്പൊ അർജുനൻ ഗുരുവായിട്ട് സ്വീകരിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ആ യഥാവിധി ആ ഗുരുവിന്റെ സ്ഥാനം സ്വീകരിച്ച് ഒരു ആചാര്യൻ ശിഷ്യനോട് സംസാരിക്കുന്ന പോലെ വളരെ ഗാംഭീര്യത്തോടെ സംസാരിക്കാനായിട്ട് തുടങ്ങാണ് ചെയ്യുന്നത്. ഭഗവാൻ ഉവാച, ഭഗവാൻ എന്താ പറയണത്? അശോചാനന്യ ശോച്യസ്തം പ്രജ്ഞവാദാംശ ഭാക്ഷസേ ഗദാസൂന ഗദാംസൂഞ്ച നാനുശോചന്തി പണ്ഡിതഃ. ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ ഭഗവാൻ കുറെ നേരം സഹിച്ചു നിൽക്കണം, അല്ലെ? ഭഗവാൻ ഇവിടെ പറയാണ് അർജുനന്റെ അടുത്ത്, നിന്റെ സംസാരം കേൾക്കുമ്പോ എങ്ങനെയാണ്? ബുദ്ധിമാന്മാരെ പോലെയാണ് തോന്നാം. പക്ഷെ ആവശ്യമില്ലാത്തവരെ ചൊല്ലി പറ്റി നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. പക്ഷെ നീ എന്താണ്? ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ച് നീ ദുഃഖിക്കുന്നു. കാരണം എന്താണ് ഇവിടെ പറഞ്ഞത്? എന്താണ്? ധൃതരാഷ്ട്ര എന്താ പറയാ, ദ്രോണരെ പിന്നെ
ഭൂഷ്മരൊക്കെ പറ്റിയിട്ടില്ല, അവരൊക്കെ വധിക്കാൻ പറ്റില്ല, അവരൊക്കെ ഗുരുക്കന്മാരാണ്. കാരണം കൃഷ്ണനോട് ചോദിച്ചാണല്ലേ, കൃഷ്ണൻ പോയിട്ട് കൃഷ്ണന്റെ പിതാമഹനെയോ ഗുരുവിനെയൊക്കെ അവരോടൊക്കെ യുദ്ധം ചെയ്യോ എന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ നീ സംസാരിക്കുന്ന കേട്ടാ ബുദ്ധിമാന്മാരെ പോലെ തോന്നും, പക്ഷെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. ബുദ്ധിമാന്മാർ എങ്ങനെയുള്ളവരായിരിക്കും? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. കാരണം ബുദ്ധിമാന്മാരെന്ന് പറയുന്നത് എന്താണ്? ശരിയായ ജ്ഞാനം നേടിയ വ്യക്തികളാണ്. അവർക്ക് ഒരിക്കലും ഇതിനെ കുറിച്ചൊന്നും ദുഃഖം ഉണ്ടാകുന്നില്ല. അറിവെന്നാൽ പദാർത്ഥത്തിന്റെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തി ശരിക്കും ജ്ഞാനിയാണ്. അപ്പൊ ബുദ്ധിമാൻ എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിഞ്ഞു പോകും, മണ്ണില് അടിയിലാകാനുള്ളതാണ്, മണ്ണടിയാനുള്ളതാണ് നമ്മുടെ ശരീരം. ആത്മാവിന്റെ പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇത് ആർക്കറിയാം? ബുദ്ധിമാന്മാർക്കറിയാം. അവർ അങ്ങനെയുള്ള വ്യക്തികളാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്, ആ അറിവ് നേടിയിട്ടുള്ളത്. അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിന് നമുക്ക് എന്ത് പറയാം? അറിവെന്ന് പറയാം. അപ്പൊ അതിനൊക്കെ കുറിച്ച് നമ്മൾ ആ വരുന്ന അധ്യായങ്ങളിൽ ഡീറ്റെയിൽ ആയിട്ട് ഇനി പോകുന്നുണ്ട്. േവാഹം ചാതുനാസം നത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതാ പരം. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാകുന്നില്ല. അപ്പൊ അർജുനന്റെ പറയാണ്, ഫസ്റ്റ് തന്നെ ഭഗവാൻ പറഞ്ഞെടുക്കാണ്, ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, നീയും അതുപോലെ തന്നെയാണ്. അപ്പൊ ഞാനും നീയൊക്കെ എന്നും ഉണ്ടായിരുന്നവരാണ്. ഈ കാണുന്ന രാജാക്കന്മാരും അവരും ഒക്കെ എന്നുണ്ടായിരുന്നു, ഒരിക്കലും നമ്മൾ ആരും ഇല്ലാതാകുന്നില്ല. അർജുനനോട് ആദ്യം തന്നെ പറയണം, നീ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ആരും ഒരു കാലത്തും ഇല്ലാതാകുന്നില്ല, നമ്മൾ എന്നും ഉണ്ടായിരുന്നു എന്ന്. നീ ഇല്ലാത്തൊരു കാലോ ഞാനില്ലാത്തൊരു കാലോ ഈ രാജാക്കന്മാരില്ലാത്തൊരു കാലോ ഉണ്ടായിട്ടില്ല. നാം എല്ലാവരും എന്നും ഉണ്ട്, നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാകുന്നില്ല എന്നാണ് ആദ്യം അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാന്റെ സനാതന സുഹൃത്താണ് അർജുനൻ. ടോറിനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിച്ചിരിക്കുന്നവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയാണ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്താ പറയണത്? സനാതന സുഹൃത്ത് അർജുനൻ ഭഗവാന്റെ സുഹൃത്താണ്. പിന്നെ ആ പോർനിലത്തില് ഭഗവാന്റെ ഒപ്പം ഉള്ളവരൊക്കെ എന്താണ്? ഭഗവാന്റെ ശാശ്വത സന്തത സഹചാരികളാണ് എല്ലാവരും തന്നെ. അപ്പൊ അവരൊക്കെ മുൻകാലത്ത് ജീവിച്ചിരുന്നവരാണ്. മേലിൽ അവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല, അവരുടെ ഒന്നും ശാശ്വതത്വം നഷ്ടപ്പെടുന്നില്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഇന്നും ഉണ്ട് നാളെ ഉണ്ട് എന്നും നിലനിൽക്കുന്ന. അതുകൊണ്ട് ആരെ കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇവിടെ അർജുനനോട് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കാണ്. നമ്മളെല്ലാവരും ഇന്നലെ ഉണ്ട്, ഇന്നും ഉണ്ട്, നാളെ ഉണ്ട് എന്നുള്ളത്. ഇനി പറയുന്നത് എന്താണ്? അതിന്റെ കാരണം പറയുന്നതാണ്, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. പറയാണ്, ശരീരസ്ഥനായ ആത്മാവ് എങ്ങനെ ചെയ്യണത്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക്, അതായത് ബുദ്ധിമാനായിട്ടുള്ള ഇതിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമത്തെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അപ്പൊ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, പ്രകൃതിയെ കുറിച്ച്, രണ്ട് പ്രകൃതിയും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഇതിനൊക്കെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിവ് നേടിയ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ധീരൻ എന്ന് പറയാം. സമചിത്തത നേടിയ വ്യക്തി എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ആൾക്ക് എന്തുണ്ടാവില്ല? ഈ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇത്തരം മാറ്റങ്ങളെ കുറിച്ച് യാതൊരു ചിന്ത ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്നൊറ്റ കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? മുറിക്കാനൊന്നും സാധിക്കില്ല.
അതുകൊണ്ടുകൂടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനോടാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അപ്പൊ നമ്മള് ആകാശത്തില് കുറേ നക്ഷത്രക്കൂട്ടത്തില് ആരുണ്ടാവും? ഒരു സൂര്യനോ ചന്ദ്രനോ ഉണ്ടാവും. അപ്പൊ അതാണ് ജീവാത്മാക്കളാണ് നക്ഷത്രങ്ങൾ, പരമാത്മാവാണെന്ത്? ആ സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന് പറയാം. ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ടുണ്ടോ? 15 വരെ എടുത്തോട്ടെ? ഞാൻ എടുക്കല്ലേ? 2 കൂടി എടുക്കാം, അല്ലെങ്കിൽ 7:30 വരെ എടുക്കണോ? ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ട് മാതാജി. കുറച്ച് എഴുതി കൂടെ പോവാ മാതാജി. ഹരേ കൃഷ്ണ. സ്പീഡ് ഉണ്ടോ? ഇല്ല, മനസ്സിലാവുന്നുണ്ട്. ഓക്കെ. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസി വിശ്വസ ഭാരത. ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങളിൽ അർജുനൻ കുറെ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്. അതില് ഭഗവാൻ എന്തോടെ പറയുന്നത്? ആദ്യം, ഹേ കുന്തി പുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഇവിടെ പറയാണ്, ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളുടെ വരവ് പോക്കും. സുഖം ദുഃഖം എങ്ങനെയാണ്? ക്ഷണികമായിട്ടുള്ളതാണ്. അത് എങ്ങനെയാണ്? മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണത്. മഞ്ഞുകാലം വേനൽക്കാലം വരുന്ന പോലെ സുഖവും ദുഃഖവും വന്നും പോയിക്കൊണ്ടിരിക്കും. അതെങ്ങനെയാ ഉണ്ടാകുന്നത്? നമ്മുടെ ഇന്ദ്രിയ അനുഭൂതി കൊണ്ട്. നമ്മൾ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചാണ് എന്തുണ്ടാകുന്നത്? ഈ സുഖവും ദുഃഖവും നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ നമ്മൾ സഹിക്കാനായിട്ട് പഠിക്കണം. നമ്മൾ ഒട്ടും അതിനെക്കുറിച്ച് വേവലാതിപ്പെടാതെ നമ്മൾ അതിനെ സഹിക്കാനായിട്ട് പഠിക്കണം. കാരണം ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഒന്നാമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ സുഖം എന്ന് പറയുന്നത് വേറൊരാളുടെ ദുഃഖമായിരിക്കാം, അവരുടെ സുഖം നമ്മുടെ ദുഃഖമായിരിക്കാം. അപ്പൊ അത് നമ്മുടെ ഇന്ദ്രിയ അനുഭൂതി കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്ന് അർജുനനോട് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളും ഇവിടെ പ്രാധാന്യം അറിയിക്കുന്നു. കൗന്ദേയ, പിന്നെന്താണ്? ഭാരത. കൗന്ദേയ എന്ന് പറഞ്ഞാല് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധം, കുന്തിയുടെ അച്ഛന്റെ സഹോദരി എന്നുള്ളത്. ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തില്, ഭാരത വംശത്തില്, ഭാരതകുലത്തിൽ പിറന്നവനാണ് അർജുന. അതുകൊണ്ട് ഭാരത എന്ന പദവും മഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു. മഹനീയ പൈതൃകം, ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പോ അർജുനൻ ക്ഷത്രിയനാണ്. പിന്നെ അത് മാത്രമല്ല, അർജുനന്റെ കുടുംബ പാരമ്പര്യം അങ്ങനത്തെയാണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യാൻ സാധിക്കില്ല? ആ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് സാധിക്കില്ല. പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. ഇനിയും എന്താ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്? അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില വിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ അർജുനനോട് പറയാണ്, മോക്ഷം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? സുഖവും ദുഃഖവും ഒരുപോലെ കാണാൻ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ സമനില കൈവിടാതെ ഒരു വ്യക്തിയാണെങ്കിൽ എന്താണ്? ആ വ്യക്തിക്ക് മോക്ഷത്തിന് അർഹനാണ്. അപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും അസ്വസ്ഥനാകാതെ ഇതിനെ ഒരേപോലെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരേപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ വ്യക്തി തീർച്ചയായിട്ടും മുക്തിക്ക് അർഹനാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം, അത് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് കഴിവുള്ള ആ നിശ്ചയദാർഢ്യമുള്ളവന്, പിന്നെ സുഖത്തിനെയും ദുഃഖത്തിനെയും ഒരുപോലെ സഹിക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിക്കും എന്താണ്? തീർച്ചയായിട്ടും മുക്തിക്ക് അർഹനാണെന്ന് പറയാണ്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടാന്തേ ദൃഷ്ടോന്തസ്ത്വനയസ്തത്വദർശിഭിഃ. ഇല്ലാത്ത ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞതാണ്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞ ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ഇല്ലാത്ത ഒന്ന്, അതായത് എന്താണ്? നമ്മുടെ ഭൗതിക ശരീരം, അതിനൊരിക്കലും എന്തില്ല? നിലനിൽപ്പില്ല. അത് ഇല്ലാതാകുന്നതാണ്, നശിച്ചു പോകുന്നതാണ്. പക്ഷെ സനാതനമായത് ആത്മാവ്, അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശവും സംഭവിക്കുന്നില്ല. അത് തത്വദർശികൾ ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ രണ്ടിനെ കുറിച്ചും, ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും രണ്ടിന്റെയും സ്വഭാവങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവരെന്ത് അംഗീകരിച്ചത്? ഇല്ലാത്ത ഒന്നിന് നിലനിൽപ്പില്ല എന്നും സനാതനമായതിന് നാശമില്ല എന്നുള്ള വസ്തുത അംഗീകരിച്ചത്.
ഇത് രണ്ടിന്റെയും സ്വഭാവങ്ങള് അറിഞ്ഞതിന് ശേഷം ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ പറയുന്നത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും, ആത്മാവ് ശാശ്വതമാണ്. ശരീരം നമുക്കറിയാം അല്ലെ, ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. കാരണം നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോൾ കുഞ്ഞായിരുന്നു, അതിനുശേഷം ഓരോരോ സാഹചര്യം, ഓരോരോ സ്റ്റേജസിനനുസരിച്ച് നമ്മൾ എന്താണ്, നമ്മുടെ ശരീരം വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവ് എപ്പോഴും എങ്ങനെയാണ്? ശാശ്വതനാണ്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പം അജ്ഞാനം കൊണ്ട് പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്കുള്ള ഉപദേശം ഭഗവാൻ ഇവിടെ ഇപ്പൊ തുടങ്ങാൻ പോകാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ നമ്മുടെ അജ്ഞത ഇല്ലാതാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങുമ്പോൾ, ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മനസ്സിലാക്കുമ്പോൾ, ഭഗവാനുമായിട്ടുള്ള ആ ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ അജ്ഞത ഇല്ലാതാകുന്നു. അവിനാശീതു തദ്വിധി യേന സർവമിദം തദം വിനാശമഭ്യസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആസക്തിക്ക് നാശമില്ലെന്ന് നീ അറിയുക. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ആദ്യം പറയാണ്, ഇവിടെ എന്താ പറയുന്നത്? ആ ശരീരത്തിൽ ആകെ വ്യാപിച്ചിരിക്കുന്ന ആ ആത്മാവിന് നാശമില്ല, അത് അനശ്വരനായിട്ടുള്ളതാണ്, അതിന് നാശമില്ല എന്നുള്ളത് നീ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല, ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ആത്മാവുണ്ടെന്ന് മനസ്സിലാക്കുന്നത്? ഒരു അവബോധം കൊണ്ട്. നമ്മളിപ്പോ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളെല്ലാം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലായ ആത്മാവ് ഇരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആത്മാവ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ അവബോധത്തിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ആത്മാവിന്റെ വലുപ്പത്തെ കുറിച്ച് ഇനി പറയാണ്. എത്രയാണ്? മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 മാത്രമാണ് ആത്മാവിന്റെ വലിപ്പം പറയുന്നത്. എത്ര പറഞ്ഞത്? ഒരു മുടിയുടെ തുമ്പ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് അല്ലെ? ആ തുമ്പിന്റെ 10,000-ൽ-1. അപ്പൊ അത്രയും ചെറുതാണ് എന്ത്? ഈ ആത്മാവ് എന്ന് പറയണത്. അപ്പൊ മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 ആ ജീവാത്മാവിന്റെ വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണകമാണ്. അത് നിരവധി ഉണ്ട് താൻ. അപ്പൊ ജീവാത്മാവിന്റെ വലിപ്പം പറയാണ് ഇവിടെ. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 ജീവാത്മാവിന്റെ വലിപ്പം. അന്തവന്ത ഇമേ ദേഹ നിത്യാസ്യോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുത്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. അപ്പൊ എന്തിനു മാത്രമേ നാശമുള്ളൂ? നമ്മളെ ഈ ഭൗതികമായ ദേഹത്തിന്, നമ്മൾ ഈ കാണുന്ന ദേഹത്തിന് മാത്രമേ നാശം സംഭവിക്കുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വാഴുന്ന ജീവാത്മാവ് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തതുമാണ് ആത്മാവ്. അതുകൊണ്ട് അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ പുലർത്തി പോരുന്നു. അപ്പൊ നമുക്കറിയാം, ആത്മാവിന്റെ തേജസ് ആണ് ഭൗതിക ശരീരത്തെ നിലനിർത്തുന്നത്. എപ്പോഴാണ് ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുന്നത്, അപ്പൊ ആ ഭൗതിക ദേഹം എന്താണ്? ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ട് മാറാണ് ചെയ്യുന്നത്. ഏനം വ്യക്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ജീവാത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അതിനെ കൊല്ലാനും സാധിക്കില്ല. അതുപോലെ തന്നെ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നെന്നോ വിചാരിക്കാനും സാധിക്കില്ല. അങ്ങനെയുള്ള വ്യക്തി ജ്ഞാനിയല്ല. ആത്മാവ് ഒരിക്കലും മരിക്കുന്നുമില്ല, കൊല്ലുന്നില്ല. രണ്ടും ആത്മാവിന് സംഭവിക്കുന്നില്ല. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ച്, രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്.
എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആധികാരികമല്ലാതെ നമ്മൾ ജീവിയെ ഹിംസിക്കാനായിട്ട് പാടില്ല. അത് ശിക്ഷാർഹമാണ്. ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും അത് ശിക്ഷാർഹമാണെന്ന് ഇവിടെ പറയാണ്. ഒരിക്കലും നമ്മൾ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ അർജുനൻ എങ്ങനെയാണ്? മതാനുശാസനം അനുസരിച്ചാണ് ഇതില് വ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടത് തന്നിഷ്ടപ്രകാരമല്ല. ചായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജനന മരണം സംഭവിക്കുന്നില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനുമാണത്. ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവിന് മരണമില്ല. കിഴവനെന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാലോ, ചിലപ്പോ നമുക്ക് ഭയങ്കര പ്രായമായിട്ടുള്ള വ്യക്തികളെ കണ്ടാലും അവർക്ക് നല്ലൊരു എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. കാരണം അവരെന്തുകൊണ്ടാണ്? ആ ശരീരത്തിന് മാത്രമേ അവരുടെ എന്ത് പറയുന്നുള്ളൂ, ആ പ്രായം ബാധിക്കുന്നുള്ളൂ. അല്ലാതെ അവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? ഈ ശരീരത്തിലുള്ള മാറ്റങ്ങളൊന്നും ആ ആത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് യൗവനത്തിലുണ്ടായിരുന്ന അത് ആവേശമുണ്ടെന്ന് തോന്നുന്നത്. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ ലെവലിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വൃക്ഷത്തില് ഒരേ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികൾ, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. രണ്ടുപേരും എങ്ങനെയാണ്? ആ ജീവാത്മാവിന്റെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് ഈ രണ്ടുപേരും, ജീവാത്മാവും പരമാത്മാവും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु परमानंदे. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ഇപ്പൊ എടുത്തത് ആദ്യം നോക്കിയിട്ട് ഒന്നാമത്തെ നോക്കാം ബാക്കിയുള്ളത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അതാണ് തുടങ്ങിയത്. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ അതൊന്നും പറഞ്ഞില്ല. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. എല്ലാവർക്കും ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെ? സൗന്ദര്യം, ശക്തി, സമ്പത്ത്, കീർത്തി, ജ്ഞാനം, ത്യാഗം. ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ ഭഗവാൻ. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എന്തുകൊണ്ടാണ്? പൃഥയുടെ പുത്രൻ. വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ ഒരു ഗുരു ആണെങ്കിലും ദുഷ്കൃത്യം ചെയ്താലും വിവേകം നശിച്ചുള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അതിനെ ആ വ്യക്തിയെ ഗുരുവായിട്ട് കാണാൻ പാടില്ല, ഉപേക്ഷിക്കണം. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജനന മരണം, വാർദ്ധക്യം, രോഗം, മരണം. അതെ, ജന്മം, ജരാവ്യാധി എന്നും കൂടി പറയാം. ജനന, മരണം, വാർദ്ധക്യം, രോഗം, 4 ക്ലേശങ്ങൾ. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല ഇതറിഞ്ഞ് മനസ്സിലാക്കുമ്പോൾ. എപ്പോഴാണോ ശരീരത്തിന് ആത്മാവിന്റെ അത്ര പ്രാധാന്യം ഇല്ലാന്ന് മനസ്സിലാക്കുന്നത്, അപ്പോഴാണ് ആ വ്യക്തി ആരായിട്ട് മാറുന്നത്? വിജ്ഞാനിയായിട്ട് മാറുന്നത്. എങ്ങനെയുള്ള വ്യക്തികളാണ് മുക്തിക്ക് അർഹരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാകും. അതായത് സുഖദുഃഖങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അല്ലെ, എല്ലാത്തിനെ സമനിലയോടെ കാണുന്ന വ്യക്തി, സമഭാവനയോടെ കാണുന്ന വ്യക്തി മുക്തിക്ക് അർഹനാണ്. ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും, ആത്മാവ് ശാശ്വതമാണ്. ശാശ്വതമാണ്. ശരീരത്തിന് പലവിധ മാറ്റങ്ങളിൽ കൂടെ ശരീരം കടന്നു പോകും. പക്ഷെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല, ഉണ്ടാകുന്നില്ല.
ആത്മാവിന്റെ വലിപ്പം 10,000 മുടിയുടെ തുമ്പിന്റെ 10,000 ഒരു മുടിയുടെ തുമ്പിന്റെ 10,000 ഒരു മുടിന്റെ 10,000 ഇനി അടുത്തത് ആത്മാവിന്റെ സവിശേഷതകൾ അത് എടുക്കുന്നുള്ളൂ, കാരണം ഇനി പറഞ്ഞു വരാനില്ല അതില്. ആത്മാവിന്റെ സവിശേഷതകൾ നാളെ നോക്കാം. അത് പിന്നെ 1-ാമത്തെ അധ്യായത്തിൽ അത് കുറച്ച് നോക്കാനുണ്ട് അല്ലെ. ഏതുവരെ എടുത്ത് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം ഇളമുറക്കാർക്ക് അധർമ്മം ഉണ്ടാവും. വംശപിതാക്കള് വാർത്താർഹരല്ല എന്ന് പറയാൻ കാരണം എന്താണ്? കാരണം കുടുംബത്തിലെ പുലർത്തിപ്പോന്ന് കുലധർമ്മങ്ങൾ നശിച്ചു പോകും, കുലധർമ്മം നശിച്ചു പോകും, കുട്ടികൾ ആചാര്യങ്ങൾ, അതായത് എന്താ പറയുക, വീട്ടിലെ മുതിർന്നവരാണ്. അപ്പൊ അതൊന്നും ചെയ്യാനായിട്ട് ആളില്ലാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അവിടെ അവർക്ക് കിട്ടാതെ വരുമ്പോ അവിടെ മോക്ഷപ്രാപ്തിക്ക് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത് 26-ാമത്തെ ശ്ലോകത്തിൽ എതിലുള്ളത്, അത് 39 പറയുന്നത്. അതുകൊണ്ട് എന്താണ് പറയുക, ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള കുടുംബാചാര ചടങ്ങുകളൊന്നും ചെയ്യാൻ ആളില്ലാതെ വരും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല? വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറയുന്നത്. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? ആയുധമില്ലാത്തവരെയും എതിർക്കാത്തവരെയും ആക്രമിക്കാൻ പാടില്ല എന്നുള്ളത് അല്ലെ. ഭീമൻ മൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും അതായത് ധീരകൃത്യങ്ങൾ, ഇടുതിവദനം പോലെയുള്ള ധീരകൃത്യങ്ങൾ ചെയ്തത് കൊണ്ടും പിന്നെ കുറെ അധികം ഭക്ഷിക്കുന്നത് കൊണ്ടും മൃഗോദരൻ. പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങള് ഹനുമാന്റെ കൊടി, ഭഗവാൻ കൂടെ ഉള്ളത്, ഹനുമാൻ കൂടെ ഉള്ളത്, ഹനുമാന്റെ കൊടി, അഗ്നിദേവൻ സമ്മാനിച്ച രഥം. 1-ാം തൊട്ട് പറഞ്ഞ ഫസ്റ്റ് തന്നെ ധർമ്മക്ഷേത്ര ഭൂമി എങ്ങനെയാണ്? പിന്നെ പറഞ്ഞ ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജം, ഗാണ്ഡീവം, ശംഖുനാഥം, ശക്തി ജീവിതം. പിന്നെ മോക്ഷ ഭഗവാൻ ഉണ്ടെങ്കിൽ ആരുണ്ടാവും? ഐശ്വര്യദേവത ഉണ്ടാവും. എന്ത് പറയണത്? വിജയത്തിന്റെ ലക്ഷണങ്ങൾ പറയണത്, അടയാളങ്ങൾ പറയണത്. ഏകാദശി. അതെ. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ ഏതൊക്കെയാണ്? ജീവിതം, പാപം, ഭൗതിക സുഖങ്ങൾ, മൃദുല ഹൃദയത്വം, കുടുംബ പാരമ്പര്യം. കുടുംബമഹിമ. അത് അടുത്ത ദ്രൗപദിയുടെ പിതാവിന്റെ പേരെന്താണ്?